സിനോക അപ്പൊ ഇന്ന് ശക്തമായ ഒരു ഇലക്ഷൻ റിസൾട്ട് വന്നു. ഓക്കെ, അപ്പൊ ഏറ്റവും ശക്തമായിട്ട് മത്സരം നടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു തവനൂര്, നമ്മുടെ ഫിറോസ് കുന്നം പറമ്പിലും പിന്നെ കെ ടി ജലീലും തമ്മില്. അപ്പൊ 1,00,000 ഫോളോവേഴ്സ് ഉള്ള ആളായിരുന്നു ഫിറോസ് കുന്നം. അതെ, കെ ടി ജലീല് അവിടെ വിജയിച്ചും ചെയ്തു. എന്തുകൊണ്ട് അവിടെ അങ്ങനെ ഒരു റിസൾട്ട് വന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? അതായത് അറിവും തിരിച്ചറിവുണ്ടല്ലോ. അറിവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടുന്നും കൈ കൊടുത്ത് വാങ്ങാം, അല്ലെങ്കിൽ ഒരു സ്ഥാനിച്ച് പഠിപ്പിച്ച തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്, എന്റെ രീതി എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മളുടെ നല്ലൊരു ധാരണയാണ് തിരിച്ചറിവ് എന്നുള്ളത്. ഉദാഹരണത്തിന് ഈ നിയമസഭയ്ക്കൊക്കെ മത്സരിച്ച അല്ലെങ്കിൽ എം എൽ എ ആയിട്ട് അവിടെ പോയിരിക്കാന്നുണ്ടെങ്കിൽ നേരം കരുത്തേക്ക് തന്നെ കണ്ണു തിരുമ്പിക്കാണ്ട് പെലച്ച കുഞ്ഞമ്മക്കാണ്ട് വീട് പോയിക്കാണ്ട് പൂമ്മഞ്ചമ്മ കയറി പൊതിച്ചു തങ്ങൾ പെലച്ചപ്പ് കളി കുടിച്ചാൽ മാറിയല്ല, അത്യാവശ്യമൊക്കെ നല്ലൊരു ബോധമാണ്. ഉദാഹരണത്തിന് ഇതെന്താ ഇന്ത്യൻ ചരിത്രം അല്ലേ, ഇതിനെ കുറിച്ച് നല്ലൊരു ബോധം ഉണ്ടായിരിക്കണം ഒരു എം എൽ എക്ക്. തീർച്ചയായിട്ടും എം എൽ എ ആവുന്ന ആൾക്ക്, എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ആൾക്ക് ഇതെന്താ ഇന്ത്യൻ ഭരണഘടന, ഇതിനെ കുറിച്ച് നല്ലൊരു ബോധം ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും വേണ്ടേ? തീർച്ചയായിട്ടും. ഇത് രണ്ടും പള്ളർച്ചുള്ള ഒരാളല്ലോ കിട്ടി ജലീൽ. തീർച്ചയായിട്ടും അല്ലേ? അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ ആരെങ്കിലും ഒക്കെ ടിക്ടോക്കിൽ വൈകുന്നേരം ഉമ്പരി പണി ചെയ്യാതിരിക്കണം, ഒച്ചപ്പാടും പാടും ഉണ്ടാക്കുമ്പോൾ ഓല വർത്തമാനം കേട്ടുകാണ്ട് ഇത് ഉമ്പരി എടുത്തുകാണ്ട് പിരിയിളകിക്കാണ്ട് എല്ലാ കാര്യത്തിനും നമ്മൾ മണ്ടിച്ചല്ലരുത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്. ഫിറോസ് ചെയ്യുന്ന ഒരു മേഖല ഉണ്ട്, അതിൽ അയാൾ രാജാവാണ് എന്ന് കരുതി കെ ടി ജലീൽ ചെയ്യുന്ന ഒരു മേഖല ഉണ്ട്, അതിൽ അയാളും രാജാവാണ്. നമ്മളിവിടുന്ന് അവിടെ അങ്ങനെ ചെന്ന് തുറന്ന് കാണുന്ന നേരം വരുമ്പോഴത്തേക്ക് ഒരു കോട്ടായോ കെട്ടുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മംഗലാപുരത്തേക്ക് തീവണ്ടി എന്ന് പോകും, നമ്മൾ മംഗലാപുരത്തേക്ക് തീവണ്ടി പോകുമ്പോൾ നേരം വരുമ്പോഴത്തേക്ക് കണ്ണു തിരുമ്പ് ഇങ്ങനെ പുറത്ത് നോക്കണം. എന്താ മാതിരി അവിടെ ചെന്നിരുന്നിട്ട് ഒരാളെ കിട്ടിയിട്ട് കാര്യമില്ല, അത്യാവശ്യം നല്ല കോലുള്ള ആളെ തന്നെ വേണം. തവനൂരുള്ള ജനങ്ങൾ അത് വളരെ വിദഗ്ധമായിട്ട് ഉപയോഗപ്പെടുത്തി എന്നാണ് പറയേണ്ടത്. തവനൂരുകാരത് ഏറ്റെടുത്ത്, കാരണം ആരെ വിജയിപ്പിക്കണം എന്നുള്ള സംഭവം അവരെ ഏറ്റെടുത്ത് സംഭവം സക്സസ് ആക്കി എന്നുള്ളതാണ്. അത് പച്ചയെ കണ്ടറിഞ്ഞു ഇവിടെ ഈ 35 രൂപയുടെ കുറുവൈരും 150 രൂപയുടെ അമോണിയട്ടം മത്തി നിന്നാണ് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ തന്നെ കിട്ടൂല ആരാണ് അവിടുന്ന് ജയിച്ചു പോകേണ്ടത്. അങ്ങനെ കണക്കൂട്ടിയാൽ മതി, പ്രബുദ്ധരായ ജനങ്ങളാണ്. ഒരു അംശീമ കാര്യത്തിൽ തവനൂരുകാർക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്, 100%. അതായത് ചില കാര്യങ്ങൾക്ക് ചില ആൾക്കാരെ പറ്റുള്ളൂ, അത് നമ്മൾ മനസ്സിലാക്കണം. ഫേസ്ബുക്കിൽ 10,00,000 ഫോളോവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിലല്ലോ ഇലക്ഷൻ നടന്നത്, തവനൂർ മണ്ഡലത്തിലല്ലേ. തീർച്ചയായിട്ടും. അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു ബോധമാണ്, നമ്മൾ എന്തൊക്കെ ഇറങ്ങി ചാടി കളിച്ചുമ്പോഴുണ്ടല്ലോ നമുക്ക് നമ്മളാരാന്നുള്ള ഒരു ബോധമാണ്. അതുകൊണ്ട് മൂല്യരാവുന്ന ചാടി മാറി ഇടങ്ങറാവും ചിലപ്പോൾ ചെലവ് ചാടിയാണ്.